നമസ്കാരം. ചില ലക്ഷണങ്ങൾ കാണുമ്പോൾ നമുക്ക് തന്നെ അറിയാം നമുക്കെന്തോ നാശങ്ങൾ സംഭവിക്കാൻ പോവുകയാണ് എന്ന്. അങ്ങനെ ചില സൂചനകൾ നമുക്ക് ദൈവമായി കാട്ടിത്തരും നമ്മുടെ വീടുകളിൽ. അത്തരം ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു പുരോഗതി ഉണ്ടാകാതിരിക്കുക, സമാധാനം ഇല്ലായ്മ, സാമ്പത്തികമായി ശോഷിക്കുക, ജീവിതം കൈവിട്ടു പോകുന്ന ഒരു അവസ്ഥ വരെ നമുക്ക് വന്നു ചേരും. അത് ചില ലക്ഷണങ്ങൾ നമ്മുടെ വീടുകളിൽ കാണുവാൻ സാധിക്കും. നമ്മുടെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഏതെങ്കിലും ഒരു മൂങ്ങ വന്നിരിക്കുകയാണ് എങ്കിൽ നമുക്കുറപ്പിക്കാം നമുക്കെന്തോ ഒരു നാശം സംഭവിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ പല്ലിയെ അവിടെ ഒന്നും കാണില്ല, നമ്മുടെ വീട്ടിലോ പരിസരത്തോ ഒന്നും പല്ലിയെ കാണില്ല. പക്ഷെ പല്ലിയുടെ ഒരു സൗണ്ട് നമ്മൾ കേൾക്കുന്നു. അതൊരു സൂചനയാണ്. പല്ലിയുടെ ചില സൂചനകൾ നമ്മുടെ അഭാവത്തിൽ അല്ലെങ്കിൽ പല്ലിയുടെ അഭാവത്തിൽ ഒരു സൗണ്ട് കേൾക്കുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഊഹിക്കാം ഒരു വലിയ നാശത്തിലേക്ക് നമ്മൾ പോകുകയാണ് എന്ന്. അത്തരം കാര്യങ്ങളൊക്കെ, അതായത് നമ്മുടെ വീട്ടിലെ ദുർശക്തികളെ ഓടിച്ച് നമുക്കൊരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകാൻ, നേട്ടത്തിലേക്ക് പോകുവാൻ കഴിയുന്ന എളിയ കർമ്മങ്ങളുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയായിരിക്കെ. എൻ്റെ മറ്റ് പല വീടുകളിലും ഞാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ദുർശക്തികളെ ഓടിച്ച് നമുക്ക് സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാക്കുവാൻ, നമുക്ക് സർവ്വ സൗഭാഗ്യങ്ങൾ വന്നു ചേരുവാൻ, നമ്മുടെ ദുരിതങ്ങളൊക്കെ അകലുവാൻ കഴിയുന്ന ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് വളരെ ലളിതമാണ്, ആർക്കും ചെയ്യാം. ഈ ഒരു മാസം കന്നിമാസമാണ്. ഏറെ വ്രതാനുഷ്ഠാനങ്ങൾക്കും അതുപോലെ തന്നെ ദേവീ പൂജയ്ക്കുമൊക്കെ ഉത്തമമായ മാസമാണ്. ഈ മാസം നമ്മൾ എന്തു ചെയ്യുന്നുവോ അതിന് പെട്ടെന്ന് ഫലം കിട്ടും. അങ്ങനെ നമ്മുടെ ജീവിതം കൈവിട്ടു പോകുന്ന അവസ്ഥയിൽ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയുന്ന വളരെ ലളിതമായ ചില കർമ്മങ്ങൾ. ഇത് തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു നേട്ടത്തിന് കാരണമാകും. നമുക്കറിയാം ചില സൂചനകൾ. നമുക്കൊരുപാട് ആപത്ത് വന്നു ചേരുന്നു, നമുക്കിനി വലിയ ഉയർച്ച വന്നു ചേരുവാൻ ചാൻസില്ല, സാമ്പത്തികമായി നമുക്കൊരുപാട് നഷ്ടങ്ങൾ സംഭവിക്കുന്നു, മാനസികമായി നമ്മൾ ഒരുപാട് പിരിമുറുക്കങ്ങൾ അനുഭവിക്കുന്നു, കൂടെ നിന്നവരൊക്കെ നമ്മളെ വിട്ടെറിഞ്ഞിട്ട് അകന്നു പോകുന്നു, ദുർമരണങ്ങൾ സംഭവിക്കുന്നു, വീട്ടിൽ മനസ്സമാധാനമില്ലായ്മ വരുന്നു. അങ്ങനെ പല രീതിയിൽ പല ആപത്തുകൾ വരുന്നു, രോഗങ്ങൾ വരുന്നു. ഇതൊക്കെ നമുക്ക് സംഭവിക്കുന്ന ദോഷഫലങ്ങൾ കൊണ്ട് സംഭവിക്കുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരാൻ നമ്മുടെ വീട്ടിൽ ശനിയാഴ്ച ദിവസം ചെയ്യാവുന്ന ലളിതമായ 2-3 കർമ്മങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് തീർച്ചയായും നിങ്ങൾക്ക് വളരെ ഗുണപ്രദമായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എന്തു തന്നെയായാലും അത് നേടിയെടുക്കുവാൻ സാധിക്കും. നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയ്ക്ക് എന്തെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകാൻ കഴിയുന്ന ഒരു കർമ്മമാണ്. ഇത് ശനിയാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കി സർവ്വ സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അതും ഈ മാസം കന്നിമാസത്തിലെ ശനിയാഴ്ച ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. മറ്റു മാസങ്ങളിലും ഇത് ചെയ്യാം, എന്നാൽ ഏറ്റവും അധികം ഗുണം ചെയ്യും കന്നിമാസത്തിൽ. ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് പരിശോധിക്കാം. ഇത് ശനിയാഴ്ച ദിവസമാണ് ചെയ്യുക. നിങ്ങളുടെ ദുഃഖങ്ങൾ എത്ര കഠിനമായാലും അത് മാറിക്കിട്ടും. ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് സകല ദുഃഖങ്ങളും ഒഴിയണമെന്ന് പ്രാർത്ഥിച്ച് കാലദോഷം, ശനിദോഷങ്ങൾ, സർപ്പദോഷങ്ങൾ ഇവയൊക്കെ മാറി ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളെയും അകറ്റി നമുക്ക് ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുവാൻ വേണ്ടിയിട്ട് ഒരു പിടി എള്ളെടുക്കുക. അതൊരു വെള്ള തുണിയിൽ പൊതിയുക. അതിലേക്ക് നെയ്യ് മുക്കുക. അതിനുശേഷം ഈ എള്ള് തിരി കത്തിക്കുക. ഇത് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്.
ഇത് ശനിയാഴ്ച ദിവസം ഒന്നുകിൽ രാവിലെ ചെയ്യാം, അതല്ലെങ്കിൽ വൈകുന്നേരം ചെയ്യാം. 3 കർമ്മങ്ങളാണ് നമ്മൾ പ്രധാനമായും ഇവിടെ പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഉചിതമായ ഒരു കർമ്മം തിരഞ്ഞെടുക്കാം. അത് ശനിയാഴ്ച ദിവസം ചെയ്യാം. അതുപോലെ തന്നെ കന്നിമാസത്തിൽ ഇത് പ്രാധാന്യമേറിയതാണ്. എന്നാൽ കന്നിമാസം ചെയ്യാൻ കഴിയാത്തവർക്ക് മറ്റു മാസങ്ങളിൽ ചെയ്യാം. അശുദ്ധിയുള്ള സമയത്ത് ചെയ്യാൻ പാടില്ല. കുളിച്ച് ശുദ്ധിയോടുകൂടി വേണം ഈ ഒരു കർമ്മം ചെയ്യേണ്ടത്. ശനീശ്വരനെ പ്രാർത്ഥിക്കുക. ശനീശ്വരനെ പ്രാർത്ഥിച്ച് ഈ തിരി കത്തിച്ചാൽ നിങ്ങളുടെ സർവ്വ ദുഃഖങ്ങളും ആ തീനാളം പോലെ കെട്ട് പോകുന്നതായി കാണുവാൻ സാധിക്കും. സാമ്പത്തികമായിട്ട് ഉയർച്ച വന്നു ചേരും. മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ കഴിയും. സകല ദുഃഖങ്ങളും ഒഴിയും. അടുത്ത മറ്റൊരു കാര്യമാണ്, ഒരു ഗ്ലാസ് എടുക്കുക. ഒരു ഗ്ലാസ്, അത് ചില്ല് ഗ്ലാസ് ആകാം, സ്റ്റീൽ ഗ്ലാസ് ആകാം. അതിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് 3 പച്ചക്കർപ്പൂരം എടുക്കുക. പച്ചക്കർപ്പൂരം നമുക്ക് അങ്ങാടിക്കടയിൽ മേടിക്കാൻ കിട്ടും. പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഒരു 20 രൂപയ്ക്കോ അല്ലെങ്കിൽ ഒരു 50 രൂപയ്ക്കോ മേടിക്കുക. ഈ പച്ചക്കർപ്പൂരം ഒരു ഗ്ലാസ്, നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ഗ്ലാസ്സിലേക്ക് വെള്ളം പകർന്നതിന് ശേഷം ഈ പച്ചക്കർപ്പൂരം ഇടുക. അതെല്ലാം അങ്ങ് ഇട്ടേക്കാം, മാറ്റി വയ്ക്കേണ്ട കാര്യമില്ല. അതിനുശേഷം കുറച്ച് തുളസി ഇല പറിക്കുക, അത് ഇതിലേക്കിടുക. അതിലേക്കിട്ടതിന് ശേഷം പ്രാർത്ഥന നടത്തുക. സകല വിഘ്നങ്ങളും ഒഴിഞ്ഞ്, സകല ദുരിതങ്ങളും ഒഴിഞ്ഞ്, സകല രീതിയിലും കാലദോഷങ്ങളകന്ന് എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരണം. വീട്ടിലെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടണം. ജോലിസ്ഥലത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടണം. തൊഴിലെടുക്കുന്നിടത്ത് വല്ല ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടണം എന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഒരു പിടി നാണയം എടുക്കുക. ഒരു പിടി നാണയം കിട്ടാൻ കഴിയില്ല എങ്കിൽ 11 നാണയം എടുക്കാം. അതിൽ 1 രൂപ നാണയം എടുക്കാം, 5 രൂപയുടെ നാണയം എടുക്കാം. ഇങ്ങനെ 1, 5 ഇതൊക്കെ എടുക്കാവുന്നതാണ്. 2 രൂപ എടുക്കണ്ട. 1ൻ്റെയും 5ൻ്റെയും അടങ്ങിയ 11 നാണയം എടുത്ത് നമ്മൾ കരുതി വച്ചിരിക്കുന്ന ഈ തുളസിയിലെയും പച്ചക്കർപ്പൂരത്തിൻ്റെയും വെള്ളത്തിലേക്കിടുക. തുളസി തീർത്ഥമാണ്. ഈ തുളസി തീർത്ഥത്തിലേക്ക് മുക്കിയിടുക. ഒരു ദിവസം ശുദ്ധിയുള്ള ഒരു ഭാഗത്ത് വയ്ക്കുക. ഒരു ഭാഗത്ത് വെക്കുക. വച്ചതിന് ശേഷം പിറ്റേ ദിവസം ഇതിൽ നിന്ന് 3 നാണയം എടുക്കുക. അടുത്തുള്ള 3 ദേവാലയത്തിൽ ഇതിടുക. നിങ്ങളുടെ വീടിനടുത്തുള്ള തൊട്ടടുത്തുള്ള 3 ദേവാലയത്തിൽ ഈ ഓരോ നാണയവും ഇടുക, നിക്ഷേപിക്കുക. ബാക്കി വരുന്ന നാണയം ഒരു വെള്ള പേപ്പറിൽ പൊതിയുക. വെള്ള പേപ്പറിൽ പൊതിഞ്ഞതിന് ശേഷം അതിൽ പേൻ വെച്ച് ചുമ്മാ കുത്തി വരയ്ക്കുക. പെൻ വെച്ച് ചുമ്മാ ഇതുപോലെ കുത്തി വരയ്ക്കുക. കുത്തി വരയ്ക്കുന്ന സമയത്ത് നമ്മളുടെ ആഗ്രഹമാണ് അവിടെ എഴുതുന്നതെന്ന് സങ്കല്പിക്കുക. നമ്മുടെ ആഗ്രഹമാണ് അവിടെ എഴുതുന്നതെന്ന് സങ്കല്പിക്കുക. അതിനുശേഷം ഈ നാണയം നമ്മുടെ അലമാരയിലോ അതല്ലെങ്കിൽ പൈസ സൂക്ഷിക്കുന്നിടത്തോ മേശയിലോ എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കാവുന്നതാണ്. നമ്മുടെ ദുഃഖങ്ങളൊക്കെ അകലുന്നതായി കാണുവാൻ സാധിക്കും. നമ്മുടെ സ്വപ്നങ്ങളൊക്കെ പൂവണിയുന്നതായി കാണുവാൻ സാധിക്കും. നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, സകല ദുഃഖങ്ങളും ഒഴിയുന്നതായി കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊന്ന്, മഹാവിഷ്ണുവിൻ്റെ പടത്തിന് മുന്നിൽ ശനിയാഴ്ച ദിവസം നെയ്ദീപം കത്തിച്ച് പ്രാർത്ഥിക്കുക. സകല ദുഃഖങ്ങളും ഒഴിയണം. നമ്മൾ പ്രധാനമായി ചെയ്യുന്ന എന്ത് തൊഴിലാണെങ്കിലും ആ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുക. ഒരുപാട് ദുഃഖങ്ങളുള്ള നമുക്ക് അതെല്ലാം അകലണമെന്ന് പ്രാർത്ഥിക്കുക. കാലദോഷങ്ങൾ മാറണമെന്ന് പ്രാർത്ഥിക്കുക. ദുരിത ദുഃഖങ്ങൾ മാറണമെന്ന് പ്രാർത്ഥിക്കുക. ശനിദോഷങ്ങൾ മാറണമെന്ന് പ്രാർത്ഥിക്കുക. സർപ്പദോഷങ്ങൾ മാറണമെന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം മഹാവിഷ്ണുവിൻ്റെ പടത്തിന് മുന്നിൽ നെയ്ത്തിരി കത്തിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ സങ്കടങ്ങൾ അകലുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളുടെ ദുഃഖങ്ങൾ അകലുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നതായി കാണുവാൻ സാധിക്കും. വളരെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ വളരെ വലിയൊരു മാറ്റം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. അത് ഉറപ്പായ കാര്യമാണ്.
ഭാഗ്യം നിങ്ങളെ തേടി വരും. നിങ്ങൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളെല്ലാം നേരാവണ്ണം നടക്കുന്നതായി കാണുവാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.